ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മുന്തിരി ക്രഷ് ജ്യൂസാണ്. നമുക്ക് മുന്തിരി വെള്ളത്തിലിട്ടിട്ട് മഞ്ഞൾപ്പൊടി, വിനാഗിരി എന്നിവ ആഡ് ചെയ്ത് നമുക്ക് നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പൾപ്പൊക്കെ ഒന്ന് എടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇളക്കിയെടുക്കാം. ഇത് നമ്മൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കുരു കളഞ്ഞ പൾപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മുന്തിരി ക്രഷ് ജ്യൂസ് ഇവിടെ റെഡി. സബ്സ്ക്രൈബ്.